പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 1 പത്രോസ് 3 അധ്യായം, 1 പീറ്റർ ചാപ്റ്റർ 3 3 അധ്യായം 8-9 വാക്യങ്ങൾ, വേഴ്സസ് 8 and 9. 1 പീറ്റർ ചാപ്റ്റർ 3 വേഴ്സസ് 8 and 9. 1 പത്രോസ് 3 അധ്യായം 8-9 വാക്യം. സമയത്തിന്റെ ലാഭത്തിനു വേണ്ടി ഞാൻ തന്നെ വായിക്കുന്നു. തീർച്ചയ്ക്ക് എല്ലാവരും ഐകമത്യവും സഹതാപവും സഹോദരപ്രീതിയും മനസ്സലിവും വിനയബുദ്ധിയും ഉള്ളവരായിരിക്കും. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായി ഇരിപ്പീൻ. പ്രൈസ് ദി ലോർഡ്. അതോടെ ഞാൻ വായിക്കുന്നു, തീർച്ചയ്ക്ക് എല്ലാവരും ഐകമത്യവും സഹതാപവും സഹോദരപ്രതിയും മനസ്സലിവും വിനയബുദ്ധിയും ഉള്ളവരായിരിപ്പീൻ. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവർ ആയിരിപ്പീൻ. സ്തോത്രം. വിശദമായി സംസാരിക്കേണ്ട ഭാഗമാണ്, നമുക്ക് ലഭ്യമായ സമയത്തിനകത്ത് ഇത് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും ഞാൻ വേഗത്തിൽ മുൻപോട്ട് വരട്ടെ. ഈ പത്രോസിന്റെ ലേഖനത്തില് പല ദൂതുകൾ ഞാൻ കഴിഞ്ഞ ദിനങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. പത്രോസിന്റെ ലേഖനത്തില് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ നമ്മള് നമ്മുടെ ബന്ധങ്ങൾ എങ്ങനെയായിരിക്കണം, നമ്മുടെ ഇടപാടുകൾ എങ്ങനെയായിരിക്കണം, ഇതാണ് പ്രധാനമായിട്ട് ഈ വായിച്ച വാക്യത്തോടും അതിന്റെ മുകളിലുള്ള ഭാഗത്തോടും ചേർത്ത് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രൈസ് ദി ലോർഡ്. നമ്മള് അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ട നമുക്ക് പല ഉത്തരവാദിത്തങ്ങൾ ദൈവം ഈ ഭൂമിയിൽ തന്നിട്ടുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിറവേറ്റുന്നതിലൂടെ നമുക്ക് അനുഗ്രഹിക്കപ്പെട്ടവരാകാൻ കഴിയും. അപ്പോൾ തന്നെ നമ്മൾ അനുഗ്രഹിക്കുന്നവരായി ഇരിക്കുക. ഇവിടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം, നമ്മുടെ ബന്ധങ്ങൾ എങ്ങനെ ആയിരിക്കണം, ഇടപാടുകൾ എങ്ങനെ ആയിരിക്കണം എന്ന് അപ്പോസ്തലനായ പത്രോസ് നമ്മളെ പ്രബോധിപ്പിച്ചിട്ടുണ്ട്. ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് പരിശുദ്ധാത്മാവിനാൽ പ്രബോധിപ്പിച്ച ആ ദൂതുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന്റെ സ്തോത്രം. ഈ 3 അധ്യായം തുടങ്ങുന്നത് ഭാര്യമാരെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഈ 3 അധ്യായത്തിന് മുകളിലുള്ള 2 അധ്യായത്തിന്റെ കണ്ടിന്യൂഷൻ ആണ് ഈ 3 അധ്യായം. നമുക്കറിയാം, ആദ്യം ഈ പുസ്തകം ക്രമീകരിക്കുമ്പോൾ ഇങ്ങനെ ചാപ്റ്റർ ബൈ ചാപ്റ്റർ ആയിട്ടല്ല അത് ക്രമീകരിച്ചത്, തുടർമാനമായിട്ടുള്ള വാക്യങ്ങളിലായിട്ടാണ്. പിന്നീടാണ് ഈ ചാപ്റ്റർ ബൈ ചാപ്റ്റർ, വേഴ്സ് ബൈ വേഴ്സ് ഒക്കെ നമ്മള് നമ്മുടെ പിതാക്കന്മാരെ ക്രമീകരിച്ചത്. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗം മനസ്സിലാക്കാൻ മുകളിലുള്ള ഭാഗങ്ങളിലൂടെ ചേർത്ത് ചിന്തിക്കേണ്ടതായിട്ട് ഉണ്ട്. നമ്മൾ വായിച്ച ഭാഗത്ത് മറ്റുള്ളവരോടുള്ള നമ്മുടെ ഇടപാട്, സഭയോടുള്ള നമ്മുടെ ഇടപാട്, മറ്റുള്ള മനുഷ്യരോടുള്ള നമ്മുടെ ബന്ധങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മൾ വായിച്ച ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതിന് മുമ്പുള്ള ഭാഗങ്ങളിൽ നമ്മൾ പാലിക്കേണ്ട ഓരോ ബന്ധങ്ങളിലെ കാര്യങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ 2 അധ്യായത്തിലേക്ക് വരുമ്പോൾ 2 അധ്യായത്തില് അതിന്റെ 13 മുതലുള്ള വാക്യങ്ങളില് നമ്മള് ഗവൺമെന്റിനോടുള്ള ബന്ധത്തില് നമ്മൾ എങ്ങനെയായിരിക്കണം, ഗവൺമെന്റിനോട് നമ്മുടെ ഇടപാട് എങ്ങനെയായിരിക്കണം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. 18 മുതലുള്ള വാക്യങ്ങൾ വരുമ്പോൾ ഈ ദാസന്മാര് യജമാനന്മാരോട്, ജോലിക്കാര് ബോസിനോട് എങ്ങനെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ 3 അധ്യായത്തിലേക്ക് വരുമ്പോൾ ഭാര്യമാര് ഭർത്താക്കന്മാരോടുള്ള ബന്ധത്തിൽ എങ്ങനെ ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 7-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, 3:7 വാക്യത്തിലേക്ക് വരുമ്പോൾ ഭർത്താക്കന്മാർ ഭാര്യമാരോട് എങ്ങനെ ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ 8-9 വാക്യം നമ്മൾ ഇന്ന് വായിച്ച വാക്യം, ആ ഭാഗത്തിലേക്ക് വരുമ്പോഴാണ് മറ്റുള്ളവരോടുള്ള നമ്മുടെ സമീപനം എങ്ങനെ ആയിരിക്കണമെന്ന് പഠിപ്പിക്കുന്നത്. ഇതെല്ലാം ദൈവത്തിന്റെ വചനമാണ്. ഇത് ഈ ഭൂമിയിൽ നമുക്ക് പാലിക്കുവാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്ന ദൈവിക ദൂതുകളാണ്. ഇതിലൂടെയാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം ധന്യമായിട്ട് തീരുന്നത്. ദൈവത്തിന് പ്രസാദകരമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ വായിക്കുന്ന ഇസ്രായേൽജനത്തെ കുറിച്ച് വായിക്കുന്നുണ്ട്. അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ 600,000 പുരുഷന്മാരെ ഇറങ്ങിപ്പുറപ്പെട്ട സമയത്തുണ്ടായിരുന്ന 600,000 പുരുഷന്മാരെ, 20 വയസ്സിന് മുകളിലുള്ള 600,000 പുരുഷന്മാരിൽ 2 പേർക്ക് മാത്രമേ കനാനിൽ സ്വസ്ഥതയിൽ ആ വാഗ്ദത്ത ദേശത്ത് എത്താൻ കഴിഞ്ഞുള്ളൂ. നമ്മൾ വിചാരിക്കും 600,000 പുരുഷന്മാരില്ലേ, എന്തൊരു വലിയ സംഖ്യ, ശരിയാ, വലിയൊരു സംഖ്യ, ഒത്തിരി ആളുകളുണ്ടായിരുന്നു, ഒത്തിരി അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു, ഭൂരിപക്ഷം ആളുകൾ അങ്ങനെ ആയിരുന്നു. പക്ഷെ 2 പേർ വ്യത്യസ്തരായിരുന്നു. ശ്രദ്ധിക്കൂ, 2 പേർ മാത്രം വ്യത്യസ്തർ. നമ്മളാണെങ്കിൽ ആരെ അംഗീകരിച്ചാലും ആ ഭൂരിപക്ഷത്തെ,
ഇല്ലെ, രണ്ടുപേർ ഒഴികെയുള്ള 600,000 പുരുഷന്മാരെ നമ്മൾ ഒരു അംഗീകാരമായിട്ട് എടുത്തേനെ. പക്ഷെ ദൈവം അവരെ അംഗീകരിക്കുന്നില്ല. ദൈവം അംഗീകരിച്ചത് രണ്ടു പേരെ മാത്രമാണ്. സ്തോത്രം, ദൈവം പറഞ്ഞ കാര്യം വിശ്വസിച്ചവരെ, ദൈവം പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് പറഞ്ഞവരെ, ജീവിതയാത്രയിൽ ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കി പ്രമാണത്തിൽ നിന്നവരെ, ദുർമോഹികളാകാതെ, ദൈവത്തെ പരീക്ഷിക്കാതെ, മത്സരിക്കാതെ, ദുർമോഹം ഉണ്ടാകാതെ, അതുപോലെ തന്നെ സ്വഭാവങ്ങളെ, പാപസ്വഭാവങ്ങളെ ഒക്കെ ഓവർകം ചെയ്ത രണ്ടു പേരെപ്പെട്ടവരെ അവിടെ കാണുന്നുള്ളൂ, ആ ഇറങ്ങിപ്പെട്ട പുരുഷന്മാരിൽ. ബാക്കി രണ്ടുപേരൊഴികെയുള്ള 600,000 ആളുകളും മരുഭൂമിയിൽ പെട്ടുപോയി. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ അറിയാതിരിക്കരുത്. അവരെ ദൈവം മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞു. ദൈവം അവരെ എടുത്തോണ്ട് നടന്നിരുന്നു. നമ്മൾ വായിക്കുന്നുണ്ട്, ഭുജത്തിൽ വഹിച്ചിരുന്നു. പ്രൈസ് ദി ലോർഡ്. അവരെ കരങ്ങളിൽ വഹിച്ചിരുന്നു, ഭുജത്തിൽ വഹിച്ചിരുന്നു. പക്ഷേ ദൈവം തന്നെ അവരുടെ ശത്രുവായി തീർന്നു. ദൈവം അവരെ തള്ളിയിട്ട് കളഞ്ഞു. ഇത് നമ്മൾ അറിയാതെ പോകരുത്. നമ്മുടെ ബുദ്ധി ഉപദേശത്തിനായിട്ട് അത് എഴുതിയിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ ലൈഫിൽ നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളിൽ നമ്മൾ എത്രമാത്രം ശ്രദ്ധാലുക്കളായിരിക്കണം. ഗവൺമെന്റിന്റെ നിയമങ്ങൾക്ക് നമ്മൾ കീഴടങ്ങിയിരിക്കണം. എല്ലാ അധികാരങ്ങളും ദൈവത്താൽ വരുന്നു. ശ്രേഷ്ഠ അധികാരങ്ങൾക്ക് നമ്മൾ കീഴടങ്ങിയിരിക്കണം. നമ്മുടെ ഗുണത്തിനു വേണ്ടിയാണ് ഓരോ ഭരണാധികാരികളെ ദൈവം വെച്ചിരിക്കുന്നത്. നമ്മൾ റോമാലേഖനത്തിൽ വായിക്കുന്നുണ്ട്. അതിലേക്ക് ഇപ്പൊ ഞാൻ വിശദീകരണത്തിന് പ്രവേശിക്കുന്നില്ല. അപ്പോൾ ഗവൺമെന്റിന്റെ നിയമങ്ങൾ അനുസരിക്കണം. പക്ഷേ ദൈവത്തെ ആണ് നമ്മൾ കൂടുതൽ അനുസരിക്കേണ്ടത്, ബഹുമാനിക്കണം. ദൈവത്തിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി ഗവൺമെന്റിന്റെ നിയമങ്ങൾ വന്നാൽ അവിടെ നമ്മൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. അത് നിമിത്തം നമുക്ക് പല കഷ്ടതകളും ഉണ്ടാകും. അത് സഹിപ്പാൻ നമ്മൾ ഒരുങ്ങിയിരിക്കണം. അപ്പോൾ തന്നെ ഈ ലോകത്തിലെ മനുഷ്യരുടെ സമാധാനത്തിന് വേണ്ടിയാണ് അവരെ ദൈവം ആക്കിയിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി നിയമങ്ങൾക്ക് കീഴ്പ്പെട്ട് നമ്മൾ ജീവിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പത്രോസ് അപ്പോസ്തലൻ ബന്ധങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ പത്രോസ് അപ്പോസ്തലൻ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ദാസന്മാര് തങ്ങളുടെ മുകളിലുള്ള ആളുകളോടുള്ള ബന്ധത്തിൽ എങ്ങനെ ആയിരിക്കണം. ഇതൊക്കെ പറഞ്ഞിട്ടാണ് കുടുംബജീവിതത്തിൽ ഭർത്തൃഭാര്യ ബന്ധങ്ങളിൽ അവരെങ്ങനെ ആയിരിക്കണം, നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞു തരുന്നത്. അവിടെ ദാസന്മാരെങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇതിനെല്ലാം പത്രോസ് അപ്പോസ്തലൻ ഒരു മാതൃക പറയുന്നുണ്ട്. ആ മാതൃക എന്താണെന്നറിയാമോ? രണ്ടാമത്തെ അധ്യായത്തിൽ തന്നെ വായിക്കുന്നുണ്ട്, കർത്താവാണ് മാതൃക, യേശു ക്രിസ്തു മാതൃക. കർത്താവ് 2:21 വായിക്കുന്നുണ്ട്, ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾക്ക് അവന്റെ കാൽച്ചുവട് പിന്തുടരാൻ ഒരു മാതൃക വെച്ചിട്ട് പോയി. ആ മാതൃകയാണ് ഇത് നമ്മൾ പാറ്റേൺ ആയിട്ട് എടുക്കേണ്ടത്. നമ്മുടെ ക്രിസ്തു ജീവിതത്തിൽ നമ്മൾ എടുക്കേണ്ട മാതൃക ക്രിസ്തുവിന്റെ മാതൃകയാണ്. ആ മാതൃകയെ നമ്മൾ എടുത്തുകൊണ്ട് വേണം എല്ലാ രംഗങ്ങളിലുമുള്ള ആളുകളോട് നമ്മൾ ഇടപെടുവാൻ. പ്രൈസ് ദി ലോർഡ്. അതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. ആ മാതൃകയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണത്? ക്രിസ്തുവിന്റെ മാതൃക എന്തായിരുന്നു? അവിടെ വായിക്കുന്നുണ്ട്, അവിടുന്ന് കഷ്ടം അനുഭവിച്ചു. അവിടുത്തെ മാതൃകയിൽ കഷ്ടം അവിടുന്ന് സഹിച്ചു. ദോഷത്തിന് ദോഷം ചെയ്തില്ല, ശകാരിച്ചിട്ട് പകരം ശകാരിച്ചില്ല, കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയില്ല. ഇതാണ് ക്രിസ്തുവിന്റെ പാറ്റേൺ. അതുകൊണ്ട് ഇത് വെച്ചുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത്, ഈ പാറ്റേൺ വേണം ക്രിസ്തീയ ജീവിതത്തിൽ നിങ്ങൾ എല്ലാവരോടും ഫോളോ ചെയ്യാൻ. അപ്പോൾ ഗവൺമെന്റിന്റെ കാര്യം കഴിഞ്ഞിട്ട് പിന്നെ പറയുകയാണ്, ദാസന്മാര് ജോലിക്കാരോട് പറഞ്ഞു. ജോലിക്കാരെ നമ്മളറിയാം, പല അന്നത്തെ കാലത്ത് അടിമകളാണ് പ്രധാനമായിട്ട്, ഇന്ന് മറ്റു പല നിലകളിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവര്. ജോലിക്കാര് തങ്ങളുടെ മുകളിലുള്ള ആളുകളോട്, തങ്ങളുടെ മുകളിലുള്ള അധികാരികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്? അവിടെ വായിക്കുന്നുണ്ട്, 2:18 വാക്യത്തിലുണ്ട്, വേലക്കാരെ പൂർണ്ണ ഭയത്തോടെ യജമാനന്മാർക്ക്, നല്ല യജമാനന്മാർക്ക്, നല്ലവർക്കും ശാന്തന്മാർക്കും മാത്രമല്ല, അങ്ങനെ വായിക്കുന്നുണ്ട്. ഈ യജമാനന്മാരിൽ നല്ലവരുമുണ്ട്, ശാന്തന്മാരുമുണ്ട്. എന്നാൽ അവർക്ക് മാത്രമല്ല നമ്മൾ കീഴടങ്ങിയിരിക്കേണ്ടത്. പിന്നെ ആർക്കാണ്? തുടർന്ന് വായിക്കുന്നുണ്ട്, മൂർഖന്മാർക്കും കീഴടങ്ങിയിരിക്കണം. മൂർഖന്മാരെന്ന് പറയുമ്പോൾ ആ ഭയങ്കര കോപമുള്ള ആളുകൾ, പൊട്ടിത്തെറിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ എന്താണ് കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ആളുകൾ, ഭയങ്കര ക്രൂരന്മാരായിട്ടുള്ള ആളുകൾ, മുൻകോപികളായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ബോസ്മാർ, അങ്ങനെയുള്ള ജമ്മനന്മാരുണ്ടാവും നിങ്ങൾക്ക്. പക്ഷെ അവിടെ നിങ്ങൾ എങ്ങനെ ആയിരിക്കണം? പറയുകയാണ്, നിങ്ങൾ കീഴടങ്ങിയിരിക്കണം. അവിടെ നിങ്ങൾ വിധേയപ്പെട്ടിരിക്കണം. ക്രിസ്തുവിനെയാണ് നിങ്ങൾ അവിടെ ഫോളോ ചെയ്യേണ്ടത്. അന്യായമായിട്ട് ചിലപ്പോൾ അവിടെ കഷ്ടം അനുഭവിക്കേണ്ടി വരാം. നിങ്ങളുടെ ജോലി സ്ഥലത്ത് മറ്റുള്ളവർ അന്യായമായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചെന്ന് വരാം. പക്ഷെ അവിടെയും നിങ്ങൾ ഫോളോ ചെയ്യേണ്ട മാതൃക ക്രിസ്തുവിന്റെ മാതൃകയാണ്. ആ വഴിയെ അവിടെ നമുക്ക് ഫോളോ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. മറ്റുള്ളവരോട് കൂടെ ചേർന്ന് നമുക്ക് എന്താണ് പാർട്ടി പ്രവർത്തനം നടത്താനും സമരം ചെയ്യാനും ഒന്നും ദൈവത്തിന്റെ വചനം നമ്മളെ അനുവദിക്കുന്നില്ല. അതൊക്കെ നമ്മളെ പാപത്തിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ. അവിടെ നമ്മൾ ക്രിസ്തുവിന്റെ മാതൃക, നമ്മുടെ അഭിപ്രായം പറയുന്നതിന് അർത്ഥമില്ല. നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് പ്രകടിപ്പിക്കാം, പക്ഷെങ്കിൽ നമുക്ക് മറ്റു യാതൊരു നിലയിലുള്ള കൂട്ടുകെട്ടുകൾ നമുക്ക് നമ്മുടെ ജോലി സ്ഥലത്ത് നമുക്ക് പാടില്ല എന്ന് തന്നെയാണ് ദൈവദിനം പറയുന്നത്. കർത്താവിന്റെ സന്നിധിയിൽ ആശ്രയിച്ചാൽ ദൈവം പുതുവഴികൾ നമുക്ക് തുറന്നു തരുമെന്ന് തന്നെയാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മള്
ശാന്തന്മാരായിട്ടുള്ള ആളുകളുണ്ട്, നല്ലവരുണ്ട്, അവർ മാത്രമല്ല ഉള്ളത്, മൂർഖന്മാരുണ്ട്. അത് ഈ ജോലിസ്ഥലത്ത് മാത്രമല്ല, വീട്ടിലും ഉണ്ട്. നമ്മുടെ വീടുകളില് ഭർത്താക്കന്മാരുണ്ട്, ചില നല്ല സ്വഭാവമുള്ളവരുണ്ട്, ശാന്തന്മാരുണ്ട്. ചെറു ഭയങ്കര മുൻകോപികളും പൊട്ടിത്തെറിക്കുന്നവരും ഭയങ്കര ദേഷ്യക്കാരും എന്താണ് പാത്രം തല്ലി പൊട്ടിക്കുകയും മേശ അടിച്ചുപൊടിക്കുകയും പിള്ളേരെ അടിക്കുകയും ഭാര്യ അടിക്കുകയും ചെയ്യുന്ന അങ്ങനെയുള്ള നേച്ചറുള്ള ആളുകളുണ്ട്. വിശ്വാസികളിലും അങ്ങനെയുണ്ട്, ശുശ്രൂഷകരിലും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. പിൽക്കാലങ്ങളിൽ നമ്മളതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ടല്ലോ. അങ്ങനെയുള്ള ആളുകളുണ്ട്, ഈ സഹോദരിമാരിലും അങ്ങനെയുള്ള സ്വഭാവങ്ങൾ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം, ഈ രണ്ട് കൂട്ടം ആളുകളും ഉണ്ട്. മൂർഖന്മാരും ഉണ്ട്, ശാന്തന്മാരും ഉണ്ട്. ശാന്തമായിട്ട് ജീവിക്കുന്ന, സ്വസ്ഥതയിൽ ജീവിക്കുന്ന അങ്ങനെയുള്ള ഒരു നേച്ചർ ഉള്ളവരുണ്ട്, പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുള്ളവരുണ്ട്. ഇങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കീടങ്ങി. വീടുകളിലുള്ളവർ അങ്ങനെയുള്ളവർക്കും കീടങ്ങിയെ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടേക്ക് മാനസാന്തരത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തോട് അപേക്ഷിക്കാം, പക്ഷെ കീടങ്ങി തന്നെ ഇരുന്നു കൊള്ളണം. അവിടെ നമ്മുടെ മാതൃക യേശു ക്രിസ്തു ആണ്. എന്നിട്ട് പിന്നെ പറയുകയാണ്, മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഭാര്യമാരെ എന്ന് വിളിച്ച് പറയുകയാണ്, ഭാര്യമാരോടുള്ള ബന്ധത്തിൽ പറയുകയാണ്, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് നിങ്ങൾ കീടങ്ങിയിരിക്കണം. നോക്കി, ഭർത്താവിനോടുള്ള ഭാര്യയുടെ ഇടപെടൽ, വിധേയത്വം എങ്ങനെയാണ്? വിധേയത്വമാണ് ഇവിടെ എല്ലാം കാണുന്നത്. ഭർത്താക്കന്മാർക്ക് കീടങ്ങിയിരിക്കണം. എന്നിട്ട് ആ കീടങ്ങിയിരിക്കണം എന്ന് പറയുമ്പോൾ ഭർത്താക്കന്മാരിൽ നേരത്തെ പറഞ്ഞ വിഭാഗക്കാരുണ്ട്, നല്ലവരുണ്ട്, ശാന്തന്മാരുണ്ട്, അപ്പോൾ തന്നെ മൂർഖൻ സ്വഭാവമുള്ള ആളുകളുണ്ട്. പക്ഷെ അവർക്കും കീടങ്ങിയിരിക്കണം. അതാണ് ഒരു ഉത്തമമായ ഭാര്യയുടെ കർത്തവ്യം. എന്നിട്ട് പറയുകയാണ്, അവരിൽ വല്ലവരും വചനം അനുസരിക്കാത്ത പക്ഷം, എല്ലാ വീട്ടിലെയും ഭർത്താക്കന്മാർ വചനം അനുസരിക്കണം എന്നില്ല, രക്ഷിക്കപ്പെടാത്ത ഭർത്താക്കന്മാർ ഉള്ള വീടുകളുണ്ട്. ഭാര്യ രക്ഷിക്കപ്പെട്ടതായിരിക്കാം, ഭർത്താവ് രക്ഷിക്കപ്പെട്ട് കാണത്തില്ല. അപ്പോൾ ഭാര്യയ്ക്ക് ആഗ്രഹമായി എങ്ങനെയെങ്കിലും ഈ അജാൻ ഒന്ന് രക്ഷിക്കപ്പെടണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ഉപസിക്കുകയും ധാരാളം സഹോദരിമാരുണ്ട്. അവരുടെ പ്രാർത്ഥനയിലൂടെയൊക്കെ അവർ അനേകരെ നേടിയെടുത്തിട്ടുണ്ട്. എന്നാൽ അവിടെ പറയുന്നുണ്ട്, അവരിൽ വല്ലവരും വചനം അനുസരിക്കാത്ത പക്ഷം അവരുടെ മുന്നിൽ പ്രസംഗിക്കാൻ പോരാതെന്ന് പറഞ്ഞിരിക്കുന്നു. അവരോട് പ്രസംഗിച്ച് അവരെ നേരെയാക്കാൻ പറ്റത്തില്ല. ഏതെങ്കിലും ഒരു വീട്ടിൽ ദൈവത്തിന് അനുസരിക്കാത്ത ഒരു ഭർത്താവ് ഉണ്ടെങ്കിൽ ഭാര്യയുടെ പ്രസംഗം കൊണ്ടൊന്നും ഭാര്യയുടെ ടീച്ചിങ് കൊണ്ടൊന്നും ആ ഭർത്താവ് രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ട. അവിടെ പത്രസ്പോസ്തലം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഭയത്തോടുകൂടിയ നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടറിഞ്ഞ് വചനം കൂടാതെ, പ്രസംഗം ഇല്ലാതെ നിങ്ങളോട് ചേർന്ന് വരാൻ ഇടയാകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ഗോഡ്ലി ദൈവഭക്തയായ ഒരു സ്ത്രീയായിട്ട് ജീവിക്കുന്നതിലൂടെ ആ വ്യക്തിക്ക് ആ മൂർഖന്റെ സ്വഭാവമുള്ള വ്യക്തിയായിരിക്കാം, രക്ഷിക്കപ്പെടാത്ത വ്യക്തിയായിരിക്കാം, ശാന്തരായിട്ട് രക്ഷിക്കപ്പെടാത്ത വ്യക്തികളായിരിക്കാം, അവർക്കൊക്കെ നമ്മൾ വിധേയപ്പെട്ട് ജീവിക്കുന്നതിലൂടെയും ഭക്തിയോടെ നമ്മൾ ദൈവസന്നിധിയിൽ നിൽക്കുന്നതിലൂടെ നമുക്ക് അവരെ സ്വാധീനിക്കാനും അവരുടെ ലൈഫിന് മാറ്റം വരുത്താനും കഴിയും. അങ്ങനെ കഴിയത്തുള്ളതാ, നല്ല കാര്യങ്ങൾ പറയുന്നതിന് അർത്ഥമില്ല. പക്ഷെ പ്രസംഗിച്ച് ഉപദേശം പഠിപ്പിച്ച് ഭർത്താവിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാമെന്ന് ഒരു ഭാര്യ പോലും വിചാരിക്കേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറിച്ച് നിങ്ങളുടെ ഒരു ലൈഫിലൂടെ നിങ്ങളത് മുൻപോട്ട് പോവുക. ഇനി എത്ര ദിവസം എത്ര നാൾ അതിന് വേണമോ അത്രയും നാളും നിങ്ങൾ മുൻപോട്ട് പോവുക. അന്യായമായിട്ട് ചിലപ്പോൾ നിങ്ങൾ കഷ്ടം സഹിക്കേണ്ടി വരാം, അവിടെ ക്രിസ്തുവിനെ മാതൃകയാക്കുക, നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളെ ദൂഷിക്കുന്നു വരാം, പ്രാർത്ഥനയ്ക്ക് പോകുന്നതിന്, ഉപസിക്കുന്നതിന്, ആരാധിക്കുന്നതിനൊക്കെ എതിര് പറഞ്ഞെന്ന് വരാം. പക്ഷെ കീടങ്ങിയിരിക്കുകയും കഷ്ടം സഹിക്കുകയും, അന്യായമായി കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദമാണ്. എല്ലാ മേഖലയിലും ദൈവമക്കൾ ശ്രദ്ധിക്കണം. അന്യായമായിട്ടൊരു കഷ്ടം സഹിക്കേണ്ടി വന്നാൽ തിരിച്ച് പ്രതികരിക്കാൻ പോകണ്ട. അന്യായമായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാൽ അത് ദൈവത്തിന്റെ പ്രസാദമാണ്. ക്രിസ്തു അന്യായമായിട്ട് കഷ്ടം അനുഭവിച്ചു, ക്രിസ്തു കീഴ്പ്പെട്ടിരുന്നു, ഉപദ്രവിച്ചവർക്കെല്ലാം കീഴ്പ്പെട്ടിരുന്നു, രാജാക്കന്മാരുടെ മുമ്പിൽ അവൻ കീഴ്പ്പെട്ടിരുന്നു, പടയാളികൾക്ക് മുമ്പിൽ കീഴ്പ്പെട്ടു. അവിടെ എല്ലാം വിധേയത്വമാണ് കാണുന്നത്. കഷ്ടം അനുഭവിച്ചു, ശകാരം അനുഭവിക്കേണ്ടി വന്നു, ദൂഷണം അനുഭവിക്കേണ്ടി വന്നു, ഉപദ്രവം അനുഭവിക്കേണ്ടി വന്നു. അവിടെ എല്ലാം ക്രിസ്തു ഫോളോ ചെയ്ത മാതൃക പിന്തുടരാൻ നമ്മൾ ആഗ്രഹിക്കണം, അതിനായി നമ്മൾ സമർപ്പിക്കണം. അങ്ങനെയാണ് സഹോദരിമാരോടുള്ള ദൂത് അവിടെ പറഞ്ഞു വരുന്നത്. എന്നിട്ട് സഹോദരിമാരോട് പറയുന്ന വേറൊരു കാര്യമുണ്ട്. സഹോദരിമാരോട് പറഞ്ഞു, നിങ്ങളുടെ അലങ്കാരങ്ങളെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധയുള്ളവരാകണം. അലങ്കാരങ്ങൾ, അതാണ് മൂന്നാം അധ്യായത്തിൽ. അത് പറഞ്ഞിട്ട് താഴോട്ട് എനിക്ക് വരാനായിട്ട് പറ്റത്തുള്ളൂ, എന്നാലേ അതിനോട് നീതി പുലർത്താൻ പറ്റത്തുള്ളൂ, ആ ഭാഗത്തോട് നീതി പുലർത്താൻ പറ്റത്തുള്ളൂ. അവിടെ സഹോദരിമാരോട് പറഞ്ഞു, നിങ്ങളുടെ അലങ്കാരങ്ങൾ, നമുക്കറിയാം രണ്ടു തരത്തിലുള്ള അലങ്കാരങ്ങൾ ഇന്ന് ലോകത്തിലുണ്ട്. സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കണം, സഹോദരിമാർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ള ദൂതുകളാണ്. രണ്ട് തരത്തിലുള്ള അലങ്കാരങ്ങൾ ഉണ്ട് സഹോദരിമാരുള്ള ബന്ധത്തിൽ. ഒന്ന് പുറമേയുള്ളത്, മറ്റൊന്ന് അകമേയുള്ളത്. ഇപ്പൊ രണ്ട് അലങ്കാരങ്ങൾ ഉണ്ടെന്നാണ് പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്. അവിടെ എങ്ങനെയാണ് വായിക്കുന്നത്? മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, നിങ്ങളുടെ അലങ്കാരം, അതിനുമുമ്പ് പറഞ്ഞു നിങ്ങളുടെ ഭയത്തോടുകൂടിയുള്ള നടപ്പിനാൽ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളോട് ചേർന്ന് വരാൻ ഇടയായിത്തീരും എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങളുടെ അലങ്കാരം തലമുടി പിന്നുന്നതും പൊന്നണിയുന്നതും വസ്ത്രം ധരിക്കുന്ന ഇങ്ങനെ പുറമേയുള്ളതല്ല. അപ്പൊ പുറമേയുള്ളൊരലങ്കാരം ഉണ്ട് എന്ന് പറയുന്നു. പിന്നെ പറഞ്ഞിരിക്കുന്നു, പുറമേയുള്ളതല്ല, സൗമ്യതയും സാവധാനതയുള്ള മനസ്സെന്ന ഹൃദയത്തിന്റെ അക്ഷയഭൂഷണമായ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യൻ തന്നെ ആയിരിക്കണം. അത് ദൈവസന്നിധിയിൽ വിലയേറിയതാണ്. അപ്പോൾ അകമേയുള്ള കാര്യത്തെ കുറിച്ചും പറയുന്നു, പുറമേയുള്ള കാര്യത്തെ കുറിച്ചും പറയുന്നു. മനുഷ്യരെപ്പോഴും
എന്താണ് ചെയ്യുന്നത്? അവരെപ്പോഴും പുറമേയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്, ഒരു പുറമേയുള്ള പ്രകടനങ്ങൾ, പുറമേയുള്ള അപ്പിയറൻസ്. ഇതിന്മേലാണ് ഇന്ന് ആത്മീയ ലോകത്തിൽ വന്നിരിക്കുന്ന വലിയൊരു പരാജയം. അല്ലെ, ആളുകൾ നോക്കുന്നത് പുറമേയുള്ള പ്രകടനങ്ങളാണ്. പുറമെ എല്ലാ കാര്യങ്ങളും നമുക്ക് തെറ്റായ നിലയിൽ ചെയ്യാൻ കഴിയും എന്ന് നമുക്കറിയാം. സ്തോത്രം, ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ഒരാളിനെ പോലും ഞാൻ കേട്ടിട്ടില്ല. മറിച്ച് ഞാൻ കണ്ടിട്ടുള്ളത് അവരെ അങ്ങ് ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളെ ഞാൻ കണ്ടു. നമുക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാകുന്നത് നമ്മുടെ ഏറ്റവും വിരോധമുള്ള ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് പറയും. നമ്മളങ്ങ് അവരെ അങ്ങ് എന്താണ് അവരെ അങ്ങ് ഓവറായിട്ട് അവരെ അങ്ങ് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ദൈവം പ്രസാദിക്കത്തേയില്ല. പക്ഷെ ഒരിക്കൽ പോലും എനിക്ക് പ്രാർത്ഥിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഇച്ചിരി പ്രയാസമുണ്ടെന്ന് ഒരാൾ പോലും പറയാറ്. പക്ഷെ അങ്ങനെ പറയും, അങ്ങനെ ഉള്ള ഒരു മൈൻഡ് നമുക്ക് വരുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലതെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പൊ പുറമേയുള്ള കാര്യങ്ങളുണ്ട്, അകമേയുള്ള കാര്യങ്ങളുണ്ട്. ഒരു സഹോദരിയോടുള്ള ബന്ധത്തിൽ ഇവിടെ ഇവിടെ വചനം പറയുന്നത് അത് സഹോദരിമാരുടെ പറയുകയാണ്, നിങ്ങൾ അകമേയുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ലോകത്തിലെ ആളുകൾ പുറമേയുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും. അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മൂന്ന് മേഖലകളുണ്ട് സഹോദരിമാരുള്ള ബന്ധത്തിൽ. ഒന്ന്, തലമുടിക്ക് പ്രാധാന്യം കൊടുക്കും. രണ്ട്, ആഭരണത്തിന് പ്രാധാന്യം കൊടുക്കും. മൂന്ന്, വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കും. ഈ മൂന്ന് മേഖലകളാണ് പുറമേയുള്ള കാര്യങ്ങൾക്ക് സ്ത്രീകൾ അല്ലെങ്കിൽ ലോകത്തിലെ ആളുകൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് നമ്മൾ ബുദ്ധിയുള്ളവരായിരിക്കണം. ഇതിനെ സംബന്ധിച്ചൊരു ദൈവഭക്തിയായ സ്ത്രീ സൂക്ഷ്മതയുള്ളവളായിരിക്കണം. ലോകമനുഷ്യൻ പ്രാധാന്യം കൊടുക്കുന്ന കാര്യങ്ങൾക്ക് പുറമേയുള്ള കാര്യങ്ങൾക്ക് ദൈവവൈദൽ വളരെയധികം പ്രാധാന്യം കൊടുക്കരുത്. ഡീസന്റ് ആയിരിക്കരുതെന്നോ നല്ല വസ്ത്രം ധരിക്കരുതെന്നോ അതിനർത്ഥമില്ല. അതൊക്കെ നീറ്റായിട്ട് മാന്യമായിട്ട് യോഗ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തോണം. പക്ഷേ നമ്മൾ അമിത പ്രാധാന്യം അതിനല്ല കൊടുക്കേണ്ടത് എന്നാ പറഞ്ഞിരിക്കുന്നത്. പുറമേയുള്ള കാര്യങ്ങൾ വിലയില്ലാത്തതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുറമേയുള്ളതൊക്കെ വിലയില്ലാത്തതാണ്. എന്നാൽ അകമേയുള്ള കാര്യമുണ്ട്. അകമേയുള്ള ആഭരണം എന്താണ്? ഒരു വ്യക്തിയുടെ അകമയുള്ള ആഭരണം, ഒരു സ്ത്രീയുടെ അകമയുള്ള ആഭരണം എന്താണ്? ഇവിടെ അപ്പോസ്തലൻ പറയുകയാണ്, സൗമ്യത, സാവധാനത ഉള്ള ആത്മാവ്, സൗമ്യതയുടെ ശാന്തതയുടെ ആത്മാവ്. അതിനെ ഹൃദയത്തിന്റെ ഗൂഢമനുഷ്യനാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു ആഭരണമാണ്, സൗമ്യത, ശാന്തത. ഈ സൗമ്യത എന്നൊക്കെ പറയുമ്പോൾ ശാന്തമായിട്ട് ഇങ്ങനെ, കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയോ കേട്ടു, ഒരു പുല്ലിനെ പോലെ, പുല്ല് പോലും അറിയത്തില്ല ഒരു മനുഷ്യൻ നടന്നു പോകുന്ന കണ്ടാൽ എന്ന, നടന്നു പോകുന്നതെന്ന. ആ ഒരു അനുഭവത്തെ കുറിച്ചൊന്ന്, ശാന്തത എന്നൊക്കെ പറയുമ്പോൾ, ശാന്തമായ മനസ്സും സൗമ്യത എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, നമ്മുടെ നമ്മുടെ ആത്മാവ് ദൈവത്തിൽ റെസ്റ്റ് ആയിരിക്കുന്ന ഒരു അനുഭവമാണ്. എന്റെ എല്ലാ ആവശ്യങ്ങൾക്കും എന്റെ ദൈവം മതിയായവനാണെന്നുള്ള ഉറപ്പിൽ, ഒരു ആത്മവിശ്വാസത്തിൽ ഞാൻ ശാന്തനായിട്ട് ഇവിടെ ജീവിക്കുക. പാപം ചെയ്യാതെ ഞാൻ ശാന്തനായിട്ട് ദൈവത്തിൽ എന്റെ മുഴുവൻ കാര്യങ്ങൾ വെച്ച് ജീവിക്കുന്ന ഒരു ജീവിതമാണ്. ഒരു വലിയ ആത്മവിശ്വാസം, വലിയൊരു ഉറപ്പ്. എന്റെ ആത്മാവ് കർത്താവിൽ സ്വസ്ഥമായിട്ടിരിക്കുക. തെറ അടിക്കുന്നുണ്ട്, വെള്ളം പൊങ്ങി വരുന്നുണ്ട്, തീയുടെ അനുഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്റെ ആത്മാവ് എന്റെ ദൈവത്തിൽ സ്വസ്ഥമായിട്ടിരിക്കുക. എന്റെ കർത്താവില് എന്റെ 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 മനസ്സങ്ങ് ഉറപ്പിച്ചിരിക്കുക, പതറിപ്പോകാതെ. ഇതാണ് ഒരു സൗമ്യതയുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ സൗമ്യതയും ശാന്തതയും, ശാന്തത ഉള്ള ഒരു ലൈഫ്, ഇതൊരു ആഭരണമാണ്. ഈ ഒരു മനസ്സ്, ഇങ്ങനത്തെ മനസ്സൊരു ആഭരണമാണ്. ഇതൊരു അകത്തെ മനുഷ്യനാണ്. ഇങ്ങനെ ആയിരിക്കണം ദൈവത്തിൽ പ്രത്യാശ വെച്ചിരിക്കുന്ന വിശുദ്ധ സ്ത്രീകൾ. താഴ്ത്തു വായിക്കുന്നു, എല്ലാം വിശദീകരിക്കാൻ സമയമില്ല, സമയം പെട്ടെന്ന് പോവുക. ദൈവത്തിൽ പ്രത്യാശ വെച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ ഈ കാര്യങ്ങളെ ശ്രദ്ധിച്ചിരുന്നു. അവര് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കാൽ ഉപരി അവര് അകമയുള്ള കാര്യത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നു. നമുക്കറിയാം, ദൈവത്തിന്റെ സന്നിധിയിൽ വിലയേറിയത്, വിലപ്പെട്ടത് അകമയുള്ള ആഭരണമാണ്, അകത്തെ ആഭരണമാണ്. അകമയാണ് ഈ ആഭരണം. അതെന്താണ്? സൗമ്യതയും സാവധാനതയുമുള്ള മനസ്സ്, അതാണ് അകത്തെ മനുഷ്യൻ. അതാണ് ദൈവസ്ഥാനിൽ പ്രാധാന്യം. സമാഗമന കൂടാരം പഠിക്കുമ്പോൾ അറിയാം, സമാഗമന കൂടാരത്തിൽ ദൈവസ്ഥാനത്തിൽ നിറഞ്ഞിരുന്നത് അകത്തായിരുന്നു. പുറമേ നിന്ന് സമാഗമന കൂടാരത്തെ ഒരാൾ നോക്കിയാൽ വലിയ ഭംഗിയൊന്നും ഇല്ലായിരുന്നു, വലിയൊരു സൗന്ദര്യം പുറമേ കാണാനായിട്ട് അതിന് സാധ്യമല്ലായിരുന്നു. പക്ഷേ അകത്തൊരാൾ കയറിക്കഴിഞ്ഞാൽ, അകത്ത് അവിടുത്തെ വിരിച്ചൊരുക്കിയിരിക്കുന്ന കാര്യങ്ങൾ, നൂല് വർക്കുകൾ, ത്രെഡ് വർക്കുകൾ, കൈ പരിശുദ്ധ എന്നാണ്, ദൈവാത്മാവിന്റെ സഹായത്താൽ അവിടെ ആളുകൾ ചെയ്തിരിക്കുന്ന കൈവേലകൾ വളരെ മനോഹരമായിരുന്നു. മാത്രമല്ല, അതിന് ഇൻസൈഡിലാണ് ദൈവത്തിന്റെ സാന്നിധ്യം നിറഞ്ഞു നിന്നിരുന്നത്. ഇപ്പൊ നോക്കിക്കേ, സമാഗമന കൂടാരം പുറമേ കാണാനായിട്ട് വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും ഇൻസൈഡിൽ ദൈവത്തിന്റെ സാന്നിധ്യം നിറഞ്ഞു നിന്നിരുന്നു. ഇൻസൈഡിൽ വളരെ ഭംഗിയായിരുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതം, നമ്മുടെ ലൈഫ്, നമ്മുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാണ്, ദൈവത്തിന്റെ ആലയമാണല്ലോ നമ്മൾ. സാദൃശ്യത്തിനും സ്വരൂപത്തിനുമാണല്ലോ നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പുറമേയുള്ള ഭംഗിയേക്കാൾ അത് വിലയേറിയതല്ല. എന്നാൽ അകമേയുള്ള ഭംഗി, അകമാണ് ദൈവം നമ്മളെ നോക്കുന്നത്. അകത്തെ ആ സൗമ്യത, ആ ശാന്തത, ആ മനസ്സ്, അതിന്റെ ഉടമകളായി നമ്മൾ തീരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാണ് പണ്ട് ദൈവത്തിൽ പ്രത്യാശ വെച്ചിരുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളെ തന്നെ അലങ്കരിച്ചിരുന്നത്. അപ്പൊ അതാണ്
നമ്മൾ ഫോളോ ചെയ്യേണ്ട മാതൃക. പിന്നെ താഴോട്ട് വരുമ്പോൾ ഭർത്താക്കന്മാർ, ഞാൻ ഓടിച്ചോടിച്ച് പറയുക, സമയമില്ലാത്തതുകൊണ്ട് ഭർത്താക്കന്മാരോട് പറയുന്നുണ്ട്, ഭർത്താക്കന്മാര് പാലിക്കേണ്ട കാര്യങ്ങൾ, അവരെങ്ങനെയാണ് നടക്കേണ്ടത്. സ്തോത്രം. അവരെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്, ഏഴാമത്തെ വാക്യം, വേഴ്സ് 7, അങ്ങനെ തന്നെ ഭർത്താക്കന്മാരെ നിങ്ങളും യേശുവിനെ ഫോളോ ചെയ്യണമെന്ന്. ഭാര്യമാർ പറഞ്ഞു കർത്താവിനെ മാതൃകയാക്കൂ, ദാസന്മാർ പറഞ്ഞു കർത്താവ് മാതൃക. എല്ലായിടത്തും യേശുവാണ് നമ്മുടെ മാതൃക. യേശുവിന്റെ മാതൃക എന്താണ്? കഷ്ടം അനുഭവിച്ചു. യേശുവിന്റെ മാതൃക എന്താണ്? ഓരോ ദിവസവും ജീവിതത്തിൽ ജയാളിയായിരുന്നു, ദോഷത്തിന് ദോഷം ചെയ്തില്ല, സഹകാരത്തിന് സഹകാരം ചെയ്തില്ല. പക്ഷെ യേശു വിജയാളി, ജയിച്ച ആളായിരുന്നു. യേശു എല്ലാത്തിനെയും ജയിച്ചു, അവിടുന്ന് ജയാളിയായി തീർന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതുപോലെ നമുക്ക് ജയാളിയാകാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സഹോദരൻ ഭർത്താക്കന്മാരോട് പറഞ്ഞത് എന്താണെന്ന് അറിയാമോ? നിങ്ങളുടെ കടപ്പാടുകൾ നിങ്ങൾ വിവേകത്തോടുകൂടെ ഭാര്യമാരോടെ വസിക്കണം, ഇച്ചിരി വിവേകം ഉണ്ടായിരിക്കണം എന്ന്. വിവേകം ഇല്ലെങ്കിൽ വിവേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾ കൂടെ വസിക്കുന്ന നിങ്ങളുടെ ഭാര്യയുടെ പ്രത്യേകതകൾ നിങ്ങൾ മനസ്സിലാക്കണം. അവിടെ പറയുന്നുണ്ട്, രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, വിവേകത്തോടെ വസിക്കുന്നതിലൂടെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് എന്താണ്? സ്ത്രീജനം ബലഹീന പാത്രമാണെന്ന് തിരിച്ചറിയണം. ബലഹീന പാത്രം എന്ന് പറയുമ്പോൾ ഫിസിക്കലി അവർ വീക്കാണെന്ന് അറിയണം. അത് ശാരീരികമായിട്ടുള്ള ബന്ധത്തിൽ തന്നെയാണ് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. മാനസികം ഉണ്ടാവും. അപ്പം അവർ ഫിസിക്കലി വീക്കാണ്, പുരുഷനെ പോലെ ശക്തി ഉണ്ടാകണമെന്നില്ല. കാര്യങ്ങൾ മനസ്സിലാക്കാൻ, വഹിക്കാൻ എല്ലാവരുമല്ല, ചില സ്ത്രീകൾക്ക് ഉണ്ട് താനും. എന്നാൽ പൊതുവെയുള്ള പ്രകൃതം വെച്ച് നോക്കുമ്പോൾ അവര് വളരെ ശക്തിമത്തായിട്ടുള്ള ആളുകളല്ല. പുരുഷന് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവൾക്ക് ചെയ്യാനായിട്ട് സാധ്യമല്ല. ആ നില അവള് വീക്ക് എന്നുള്ള ഒരു അർത്ഥത്തിലാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഭാരം വഹിക്കുന്ന കാര്യത്തിൽ അവർ പെട്ടെന്ന് പൊട്ടിക്കരയും, പെട്ടെന്ന് വിഷമിക്കും, പെട്ടെന്ന് അങ്ങ് ഡൗൺ ആകും, വിഷമിച്ചിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള പ്രകൃതം ഈ സഹോദരിമാരുള്ള ബന്ധത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ ബലഹീന പാത്രമാണെന്നൊരു ഭർത്താവ് അറിയണം. ആ ഭർത്താവിനെ പോലെ കാര്യങ്ങൾ എന്താണ് ഉൾക്കൊള്ളാനും വഹിക്കാനും ഒക്കെ ഒരു കഴിവ് ഭാര്യയ്ക്ക് ഇല്ല. അവളെ ഫിസിക്കലി വീക്കാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. മറ്റു പല കാര്യങ്ങളും ശരീരത്തോടുള്ള ബന്ധത്തിലുള്ളത് മനസ്സിലാക്കണം എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അത് മാത്രമല്ല, എന്നിട്ട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അവൾ ജീവന്റെ കൃപയ്ക്ക് കൂട്ടാവകാശിയാണെന്ന് അറിയണം. ജീവന്റെ കൃപ, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ അവകാശങ്ങൾ ഭർത്താവിനും ഭാര്യയ്ക്കും ദൈവം കൊടുത്തിരിക്കുക. അത് ഭർത്താവിന് വേണ്ടി മാത്രമല്ല, ഭർത്താവ് മാത്രമല്ല ദൈവത്തിന്റെ കൃപ അനുഭവിക്കേണ്ടത്, അത് ഭാര്യയ്ക്കും കൂടി ഉള്ളതാ. അത് പങ്കുവെച്ച ദൈവം കൊടുക്കുന്നേ. അത് ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് അയാൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ ദൈവത്തിന്റെ പ്രസാദം ഉണ്ടാകത്തില്ല. രണ്ടുപേരും ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശിയാണെന്നുള്ള ബോധ്യത്തിൽ വിവേകത്തോടുകൂടെ ഭാര്യയോട് ഇടപെടുക. മാത്രമല്ല, ഭാര്യയ്ക്ക് ബഹുമാനം കൊടുക്കുക, ഭാര്യയെ റെസ്പെക്ട് ചെയ്യുക, ബഹുമാനിക്കുക. ഇത് ഭർത്താവ് ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെ ഇവിടെയും മാതൃക ആരാണ്? ക്രിസ്തുവാണ്. ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ തന്നെ ഫേസ്ബുക്കിൽ വായിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ട മാതൃക ക്രിസ്തുവാണ് എല്ലാ മേഖലകളിലും. അങ്ങനെയുള്ള ഒരു ലൈഫാണ് സക്സസ് ആയിട്ടുള്ള ഒരു ജീവിതം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ റെസ്റ്റ് കിട്ടത്തുള്ളൂ. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്നത് മാത്രമല്ല, ഇവിടുത്തെ ജീവിതത്തിൽ ഒരു റെസ്റ്റ്, ഇവിടുത്തെ ജീവിതത്തിൽ ഒരു സ്വസ്ഥത അങ്ങനെയുള്ളവർക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. എന്നിട്ട് അതെല്ലാം തീർത്തിട്ട് പിന്നെ മറ്റുള്ളവരോട് പറയുകയാണ്. അത് നമ്മൾ വായിച്ച ഭാഗം. മറ്റുള്ളവരോട് പറയുകയാണ്, എന്താണ് പറയുന്നത്? തീർച്ചക്കൂടുകയിലെ പറയുന്ന കാര്യം ഇതാണ്, എല്ലാവരും ഐക്യമത്യവും, ഐക്യമത്യം പറഞ്ഞ ഏക മനസ്സ്, ഏക മനസ്സും, പിന്നെ സഹതാപം, സിമ്പതി, സഹതാപവും, പിന്നെ സഹോദരപ്രീതി, ബ്രദർലി ലവ്, സഹോദരപ്രീതി, മനസ്സലിവും, വിനയബുദ്ധിയും ഉള്ളവരായിരിക്കണം മറ്റുള്ളവരോടുള്ള നമ്മുടെ ഡീലിംഗ്. ആയി കുടുംബം കഴിഞ്ഞു, ഭാര്യ ഭർത്താക്കന്മാർ കഴിഞ്ഞു, ജോലിക്കാരുള്ള ബന്ധം കഴിഞ്ഞു, ഗവൺമെന്റിനോടുള്ള ബന്ധം കഴിഞ്ഞു. എന്നിട്ട് പറയുകയാണ്, നമ്മൾ മറ്റുള്ളവരോട്, നമ്മുടെ സഭയിലെ വിശ്വാസികളോട്, പുറത്തുള്ളവരോട് നമ്മുടെ ഡീലിംഗ് എങ്ങനെ ആയിരിക്കണം? ഇവിടെ പറയുകയാണ്, നിങ്ങൾ ഐക്യമത്യമുള്ളവരായിരിക്കണം, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നവരാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പ്രസംഗിച്ച് പറഞ്ഞില്ലേ, പെന്തക്കോസ് നാളിലെ ആത്മശക്തി പ്രാപിച്ച അനന്തരമായിട്ട് പത്രോസ് യോഹന്നാനും ഒന്നിച്ച് പോകുന്ന ഒരു കാഴ്ച അവിടെ കാണുന്നുണ്ട്. ആ പത്രോസ് 11 പേരുടെ നിന്ന് ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നുണ്ട്. പ്രസംഗിക്കുന്നത് പത്രോസ് ആണെങ്കിലും 11 പേരുടെ സപ്പോർട്ടിലാണ് അവിടെ നിൽക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. പത്രോസ് യോഹന്നാനും കണ്ട് അതുപോലെ ഒരുമിച്ച് പോയിട്ടില്ല, പക്ഷെ പെന്തക്കോസ് നാളിന് ശേഷം അവർ ഒരുമിച്ച് അവർ കടന്നു പോകുന്നു. അവിടെ മിറക്കൾ സംഭവിക്കുന്നു, അവിടെ ദൈവനാമം മഹത്വപ്പെടുന്നു. ആത്മശക്തി കൊണ്ട് അതൊക്കെ സാധ്യമാണ്. ദൈവത്തിന്റെ സഭ ആത്മാവിൽ നിറഞ്ഞ് മുൻപോട്ട് പോകുമ്പോഴേ ഐക്യമത്യത്തോടെ മുൻപോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ഐക്യമത്യവും പിന്നെ സഹോദരപ്രീതി, സഹോദര സ്നേഹം, സഹോദരപ്രീതി നിലനിൽക്കട്ടെ എന്നാണ് ഇതാലേഖനത്തിൽ വായിക്കുന്നത്. ദൈവജനത്തിന്റെ വലിയ പ്രത്യേകതയാണ് സഹോദര സ്നേഹം. ദൈവത്തിന്റെ സഭ എത്ര പ്രധാനപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്ന് അറിയാമോ? പ്രൈസ് ദി ലോർഡ്. നമ്മളുടെ മറ്റുള്ളവരെക്കാട്ടിലൊക്കെ നമ്മുടെ ആവശ്യങ്ങൾക്ക് ഓടിയെത്തുകയും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമ്മുടെ നന്മ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് ആരാണ്? ദൈവത്തിന്റെ സഭയാണ്. അതുകൊണ്ടാണ് ഈ ദൈവസഭയോടുള്ള കൂട്ടായ്മയും കൂറും ദൈവമൊക്കെ ഉണ്ടാണോ എന്ന് പറയുന്നത്. പല ആളുകൾക്ക് തിരിച്ചറിയുന്നില്ല. എന്റെ ഒരു പ്രശ്നമാണ്, നിനക്ക് പ്രാർത്ഥിക്കാൻ ഒരു സഭ വേണ്ടേ?
ആ സഭയോടുള്ള കൂട്ടായ്മയും ബന്ധവുമില്ലാതെ നടന്നാൽ പിന്നെ ആരാണത് അത് അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നത്? ഒരു പ്രതിസന്ധി വന്നാൽ നിന്നെ സഹായിക്കാൻ ദൈവത്തിന്റെ സഭയില്ലേ? അപ്പോൾ ദൈവത്തിന്റെ സഭയോടുള്ള പ്രതിബദ്ധത, കൂട്ടായ്മ, കരുതല്, സഹകരണം, ശുശ്രൂഷകനോടുള്ള സഹകരണം, ആ ശുശ്രൂഷയ്ക്ക് വിധേയപ്പെട്ടിരിക്കുക, അതിന് കീഴ്പ്പെട്ടിരിക്കുക, ദൈവമാക്കിയിരിക്കുന്ന വ്യക്തിയാണെന്ന് തിരിച്ചറിയുക. കുറവുകളെ പരിമിതികളൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാകാം, പക്ഷേ ദൈവമാണ് ആ പോസ്റ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്, ദൈവത്തിന്റെ ശുശ്രൂഷകനാണെന്ന് തിരിച്ചറിയുക. വിശ്വാസികൾ ദൈവത്തിന്റെ സഭയിലെ ദൈവമക്കൾ അവർ പ്രത്യേകത ഉള്ളവരാണ്, അവർ വിലപ്പെട്ടവരാണെന്ന് തിരിച്ചറിയുക. ഓരോ വ്യക്തിയുടെ ശുശ്രൂഷ വ്യത്യസ്തമാണെന്ന് തിരിച്ചറിയുക. ഇങ്ങനെ നമ്മൾ ഒരുമിച്ച് നിൽക്കുക. ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മൾ ശരീരത്തിന്റെ പണിയിലാണ്, സഭയുടെ പണിയിലാണ്. ഇങ്ങനെയുള്ള ഒരു പണിയാണ് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ഒത്തിരി പരിമിതികൾ കുറവുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അവിടെയൊക്കെ ക്രിസ്തുവിനെ നമ്മൾ മാതൃകയാക്കി നമ്മൾ മുൻപോട്ട് പോകുക. പിന്നെ പറയുകയാണ്, നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ദൈവം നമ്മളെ അനുഗ്രഹം അനുഭവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നു, വിളിച്ചിരിക്കുന്നു. നമുക്ക് എന്ത് അനുഗ്രഹങ്ങളാണ് ദൈവം തന്നിരിക്കുന്നത്? ആത്മീയ അനുഗ്രഹങ്ങൾ ധാരാളം അല്ലെ? സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ദൈവം നമ്മെ നിറച്ചിരിക്കുന്നു. ആത്മീയ അനുഗ്രഹങ്ങൾ മാത്രമല്ല, അതോടുകൂടെ അവന്റെ രാജ്യനീതി അനുഷ്ഠിക്കുന്നതോടുകൂടെ ഇതൊക്കെയും എന്തിനൊക്കെയാണോ ഭാരപ്പെടുന്നത്, അതിന്മേലെല്ലാം ഒരു വിടുതലും കർത്താവ് തരും തന്നുകൊണ്ടിരിക്കുന്നു. സ്തോത്രം. അപ്പോൾ അനുഗ്രഹം അനുഭവിക്കാൻ വേണ്ടിയാണ് ഞാനും നിങ്ങളും ദൈവമക്കളെ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുക. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ്? നമ്മൾ അനുഗ്രഹിക്കുന്നവർ ആയിരിക്കണം. അപ്പൊ അനുഗ്രഹിക്കുന്നവരാകണം. സ്തോത്രം. മറ്റുള്ളവരോട് നല്ലത് പറയാനും മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കാനും മറ്റുള്ളവരെ വേണ്ടി പ്രാർത്ഥിക്കാനും അവരെ ബ്ലെസ് ചെയ്യാനുമുള്ള ഒരു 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 അനുഭവം നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രാപിക്കണം. അതിലൂടെ നമുക്ക് അനുഗ്രഹിക്കപ്പെടാൻ കഴിയുമെന്ന, മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നതിലൂടെ നമുക്കൊരു അനുഗ്രഹമാകാൻ കഴിയും. ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത് എന്തിനാണെന്നറിയാമോ? മറ്റുള്ളവർക്ക് നമ്മൾ ഒരു അനുഗ്രഹമാകണം. ഏതൊക്കെ താലന്റ് വന്നിട്ടുണ്ടോ, ഏതൊക്കെ കഴിവ് വന്നിട്ടുണ്ടോ, സമ്പത്ത് വന്നിട്ടുണ്ടോ, എല്ലാത്തിലും നമ്മൾ അറിയണം. നമ്മൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകണം. സങ്കീർത്തനത്തിൽ വായിക്കുന്നതിന്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നു. നിറയുന്നു എന്നല്ല, നിറഞ്ഞ് കവിയുക എന്ന് പറഞ്ഞാൽ ഓവർഫ്ലോ ചെയ്യുക, മറ്റുള്ളവരുടെ അടുക്കിലേക്ക് അത് ഒഴുകുകയാണ്. ദൈവം എന്നെ അങ്ങനെ ഒന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കണം. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിക്കുമ്പോൾ ദൈവം പറയുന്നതുകൊണ്ട് നിന്നിൽ സകല ജാതികളും, ക്രിസ്തുവിലൂടെ സകല ജാതികളും നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടും, നീ ഒരു അനുഗ്രഹമായിരിക്കും. പ്രൈസ് ദി ലോർഡ്. ദൈവമക്കളെ, നമ്മൾ ഒരു അനുഗ്രഹമാകാൻ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുന്നവർ ആയിരിക്കണം. അനുഗ്രഹിക്കുന്നവരായിരിക്കുന്നതിലൂടെ നമുക്ക് അനുഗ്രഹിക്കപ്പെടാൻ കഴിയുമെന്നാ പറഞ്ഞു കർത്താവ്. തന്നെ അതിനോട് ബന്ധപ്പെട്ട് പലതും പറയില്ലേ, കൊടുപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി മടിയിൽ കവിയുന്ന ഒരാളോ നിങ്ങൾക്ക് കിട്ടുന്ന കുടിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ട് പറയണം എന്നാൽ നിങ്ങൾക്ക് കിട്ടും. എന്ത് ക്ലോസ് ആ വെച്ചിരിക്കുന്നത് അല്ലെ? അതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിക്കും, അനുഗ്രഹിക്കുന്നവരായിരിക്കും. ചുമ്മാതെ അനുഗ്രഹിക്കുകയല്ല, ദൈവത്തിന്റെ വചനത്തിൽ നിലനിന്നുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഇടപെടുക, പ്രവർത്തിക്കുക, സഹകരിക്കുക, അങ്ങനെ മുൻപോട്ട് പോവുക. വിനയ ബുദ്ധി ഉള്ളവരാകുക, വിനയ ബുദ്ധി, വിനയപ്പെടുക, സൗമ്യത ഉള്ളവരായിരിക്കുക, ഏക മനസ്സുള്ളവരായിരിക്കുക. ഇങ്ങനെ നിങ്ങൾ മുൻപോട്ട് പോകുകയാ, ഇങ്ങനെ നിങ്ങൾ മുൻപോട്ട് പോയാൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് പ്രാപിക്കാനായിട്ട് കഴിയും. ശുഭകാലം നിങ്ങൾക്കുണ്ടാകും, ജീവന്റെ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകും, ദൈവത്തിന്റെ കണ്ണ് നിങ്ങളുടെ മേലുണ്ടാകും, ദൈവത്തിന്റെ ദൃഷ്ടി നിങ്ങളുടെ മേലുണ്ടാകും. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കൈക്കൊള്ളാതിരിക്കത്തില്ല. ഞാൻ ഇവിടെ അവസാനിപ്പിക്കട്ടെ, സമയങ്ങൾ അവസാനിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. തീർച്ചയ്ക്ക് എല്ലാവരും ഐക്യമത്യവും ആമീൻ സഹതാപവും, ഓ സഹതാപം, സഹോദര പ്രീതിയും മനസ്സലിവും വിനയബുദ്ധിയും ഉള്ളവരായിരിക്കും. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടിരിക്കുന്നു. ഓ, ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവനാ. ഇന്ന് പകലിൽ ദൈവത്തിലെ ഒന്ന് പറയാമോ, ഞാൻ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവനാ. ഞാൻ ശാപത്തിനായി വിളിക്കപ്പെട്ടവനല്ല, ശാപത്തിൽ നിന്ന് എന്നെ ദൈവം അനുഗ്രഹത്തിനായിട്ട് വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നവനാകും. എല്ലാ മേഖലകളിലും ഞാൻ ക്രിസ്തുവിനെ മാതൃകയാക്കിക്കൊണ്ട് ഒരനുഗ്രഹമാകും. ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ ഒരു അനുഗ്രഹമായിട്ട് തീരും. എന്റെ ജോലിസ്ഥലത്ത് ഞാൻ ഒരു അനുഗ്രഹമായി തീരും. എന്റെ കുടുംബജീവിതത്തിൽ ഒരു ഭാര്യയാണോ ഭർത്താവിന് കുടുംബത്തിൽ ഒരു അനുഗ്രഹമായി തീരും. ഭർത്താവാണോ കുടുംബത്തിൽ നിങ്ങൾ അനുഗ്രഹമായി തീരും. പാസ്റ്ററാണോ ചർച്ചിൽ അനുഗ്രഹമായി തീരുക. ദൈവമക്കളാണോ അനുഗ്രഹമായി തീരുക. എല്ലാ മേഖലകളിലും നമുക്ക് മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹത്തിന്റെ ഉടമകളായി തീരാം. അതിലൂടെ ക്രിസ്തുവിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നവരായിട്ട് തീരാൻ അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ ഒരു പാറ്റേൺ, ഈ ഒരു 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 രീതി സ്വീകരിക്കുന്നതിലൂടെ ദൈവത്തിനെ നീ പരാജയപ്പെടത്തില്ല, നീ അത് തോൽക്കത്തില്ല. നിന്റെ ജീവിതത്തിലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഉയർച്ചകളിലും നന്മകളും വഴികളും മാത്രമേ തുറന്നു വരത്തുള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് പ്രാർത്ഥന കൊണ്ട് മാത്രമാ കാര്യങ്ങൾ അല്ല. പ്രാർത്ഥിക്കണം, നന്നായി പ്രാർത്ഥിക്കണം, ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഉപവാസവും പ്രാർത്ഥനയും ഒന്നും മുടക്കരുത്. പക്ഷേ മറുഭാഗമുണ്ട്. ഒരു ഭാഗത്ത് വിശ്വാസത്തിന്റെ ഫലമുണ്ട്, മറുഭാഗത്ത് ഒരു പ്രവൃത്തിയുടെ ഫലമുണ്ട്.
ഈ രണ്ടും കൂടെ ബാലൻസ് ആയിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ലൈഫിൽ വെളിപ്പെടേണ്ട മുഴുവൻ അനുഗ്രഹങ്ങൾ വെളിപ്പെടും. ഇന്ന് മുതൽ ഒന്ന് തീരുമാനിക്കാൻ ആർക്കെങ്കിലും മനസ്സുണ്ടോ, കർത്താവേ എന്നെ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ അനുഗ്രഹിക്കുന്നവനായി മാറാൻ പോവുക, ഞാന് സ്തോത്രം ഈ ദിവസങ്ങളിൽ എന്റെ ലൈഫിൽ വലിയ മാറ്റത്തിന്റെ ഉടമയായി തീരാൻ ആഗ്രഹിക്കുന്നു, പരിശുദ്ധാത്മാവിന്റെ ഉള്ളിലേക്ക് വന്നത് എന്റെ ലൈഫിനെ മാറ്റിമറിക്കാനാണല്ലോ, ഞാൻ അനേകൊരു ബ്ലെസ്സിംഗ് ആകാൻ പോവുക. നിങ്ങളെ ഒന്ന് തീരുമാനിച്ചാൽ നിങ്ങളിലൂടെ ആത്മീയ അനുഗ്രഹങ്ങൾ ഒഴുകും, അമേൻ. ജീവിതത്തിലെ തന്നെ നദികൾ ഒഴുകും, എന്റെ വാക്കുകൾ അനേകർക്ക് ബ്ലെസ്സിംഗ് ആയിട്ട് മാറും, നീ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ വിടുതലുകൾ സംഭവിക്കും എന്നാണ് ദൈവനെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ രാവിലെ നമുക്ക് അനുഗ്രഹമായി തീരാൻ പ്രാർത്ഥിക്കാം. ആ അനുഗ്രഹമായി തീരുമ്പോൾ നിന്റെ ഭാവിയുടെ വിഷയങ്ങൾക്കും ജോലിയുടെ വിഷയങ്ങൾക്കും ശരീരത്തിന്റെ വിഷയങ്ങൾക്കും കുഞ്ഞുങ്ങളുടെ വിഷയങ്ങൾക്കും ഏതെല്ലാം വിഷയത്തിൽ നീ ഭാരപ്പെടുന്നു അതിനെല്ലാം ആ അനുഗ്രഹത്തിന്റെ ഒഴുക്കുണ്ടാകും. ഇന്ന് രാവിലെ അതിനായിട്ട് ഒന്ന് സമർപ്പിക്കുമോ, ഒന്ന് സമർപ്പിക്കുമോ, കർത്താവേ എനിക്ക് അനുഗ്രഹം അനുഭവിക്കുന്ന വ്യക്തിയായിട്ട് തീരണം, അതിനുവേണ്ടി ദൈവനെ വിളിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാനൊരു അനുഗ്രഹമായി മാറാൻ പോകുക, ജീവിതത്തില് ഞാൻ ക്രിസ്തുവിനെ മാതൃകയാക്കാൻ പോകുക, ആ പാറ്റേണിൽ ഞാൻ ജീവിക്കാൻ പോകുക, ഞാനൊരു നല്ല ജോലിക്കാരനായിട്ട് ജീവിക്കും, ഞാൻ നല്ല പൗരനായിട്ട് ജീവിക്കും, ഞാൻ നല്ല ഒരു ഭാര്യയായിട്ട് ജീവിക്കും, നല്ലൊരു ഭർത്താവായിട്ട് ജീവിക്കും, നല്ലൊരു പാസ്റ്ററായിട്ട് ജീവിക്കും, നല്ലൊരു വിശ്വാസിയായിട്ട് ജീവിക്കും, നല്ലൊരു കുഞ്ഞായിട്ട് ജീവിക്കും, ഇങ്ങനെ ക്രിസ്തു ആയിരിക്കും എന്റെ മാതൃക. ആ മാതൃകയിലൂടെ നീ മുൻപോട്ട് പോയാൽ കുരിശടിക്കേണ്ടി വന്നേക്കാം, കഷ്ടം അനുഭവിക്കേണ്ടി വന്നേക്കാം, താഴ്ത്തപ്പെടുന്ന അനുഭവങ്ങൾ വന്നേക്കാം, ഒറ്റപ്പെടുന്ന അനുഭവങ്ങൾ വന്നേക്കാം, നിന്ദിക്കപ്പെടുന്ന അനുഭവങ്ങൾ വന്നേക്കാം, ആരും നിന്നെ സഹായിക്കാനില്ലാത്ത അനുഭവങ്ങൾ വന്നേക്കാം, മാറിയിരുന്ന് കുറ്റം പറയുന്ന ദുഷിക്കുന്ന ആളുകൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് നേരിടേണ്ടി വന്നേക്കാം. പക്ഷേ നീ ക്രൂശുമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ സ്വയം സമയം ത്യാഗമുള്ളവനായിട്ട് ക്രൂശെടുത്ത് സെൽഫിനെ സ്വയത്തെ മരിപ്പിച്ച് മുൻപോട്ട് പോകുമ്പോൾ നീ ഓർത്തു വരണം, സാത്താന്റെ ശക്തികൾ പരാജയപ്പെടുക, സാത്താന്റെ ശക്തികൾ തോറ്റു പിന്മാറുക, ക്രൂശിൽ അവരുടെ മേൽ യേശു ജയോത്സവം കൊണ്ടാടിയതുപോലെ ദൈവത്തിലെ നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവം നിനക്ക് ജയം തരാൻ പോകുക. ഈ പകൽക്കാലം പറ യേശു ക്രിസ്തു മുഖാന്തരം ജയം തരുന്ന ദൈവത്തിന്റെ സ്തോത്രം. ഉറക്കെ പറയാൻ കഴിയുമോ, ദൈവത്തിന്റെ ബൈബിളിൽ നിന്റെ വായന തുറക്കാൻ കഴിയുമോ, ഈ രാവിലെ പറ ജയം തരുന്ന ദൈവത്തിന്റെ സ്തോത്രം, യേശു ക്രിസ്തു എനിക്ക് ജയം തരുന്നത് കൊണ്ട് ഞാനൊരു അനുഗ്രഹമായി മാറുകയ. പ്രൈസ് ദി ലോർഡ്, എന്റെ തലമുറയ്ക്ക് ഞാൻ ഒരു അനുഗ്രഹമായി മാറുക. ഒരു പിതാവ് എന്നുള്ള നിലയിൽ ഞാൻ എന്റെ തലമുറയ്ക്ക് ഒരു അനുഗ്രഹമായി മാറുക. ഒരു ഉപദേശകൻ എന്ന നിലയിൽ ഞാൻ അനേകർക്കൊരു ബ്ലെസ്സിംഗ് ആയി മാറുക. ഇന്ന് പകൽ ഏതൊക്കെ ദൗത്യത്തിന് ദൈവം എന്നെ വിളിച്ചിരിക്കുന്നു ആ മേഖലകളെല്ലാം നീ ഒരു അനുഗ്രഹമായി തീരാൻ, നിന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ ഒഴുകട്ടെ. ഈ പകൽക്കാല നിരാശകൾ മാറിപ്പോകട്ടെ, ഈ പകൽക്കാലം ആകൃതകൾ മാറിപ്പോകട്ടെ. ഇന്ന് പകൽ കൃപയിൽ ശരണപ്പെട്ടാണ് ഈ രാവിലെ സമയം ആ ദൈവന്മാവിന്റെ തീ നമ്മളിൽ കത്തട്ടെ. തീയുടെ പ്രത്യേകത അറിയാം, ഒടത്ത് കത്തിയാൽ അത് അടുത്ത സ്ഥലത്തേക്ക് പിടിക്കും. സ്തോത്രം, അതിനോട് ബന്ധപ്പെടുന്നവന്റെ ജീവിതത്തിലേക്കെല്ലാം ആ തീ കത്തി കയറുന്ന പോലെ, സ്തോത്രം, അതുമായിട്ട് സമ്പർക്കമുള്ള അതുമായിട്ട് തീ പിടിക്കാൻ സാധ്യതയുള്ളിടത്തേക്കെല്ലാം തീ വ്യാപരിക്കുന്നത് പോലെ ഈ രാവിലെ ഞാൻ ഇവിടെ പ്രസംഗിക്കുമ്പോൾ ഈ ഭൂത് ഏറ്റെടുക്കുന്ന ജീവിതങ്ങളിലേക്ക് ദൈവാത്മാവിന്റെ ശക്തി വ്യാപരിക്കുക, ആ തീയുടെ അനുഭവത്തിന്റെ ജീവിതത്തിൽ വ്യാപരിക്കുക. അവർ ഇന്ന് പകൽക്കാലം കാത്തുകയും ആത്മാവിൽ ആത്മനിർഭരവിൽ അവർ ദൈവത്തെ സ്തുതിക്കുക. എല്ലാവരും കരങ്ങളെ തട്ടിക്കാട്ടെ, എല്ലാവരും ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഓ, ഒരു അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു വിടുതലിന് വേണ്ടി ആഗ്രഹിക്കുന്നെങ്കിൽ, ദൈവത്തിലേക്ക് ഒരു മടങ്ങി വരവ് ആവശ്യമാണ്. യേശു ക്രിസ്തുമേൽ ജയോത്സവം കൊണ്ടാടി, യേശു സകലത്തിന്റെ മേലും ജയോത്സവം കൊണ്ടാടി, അവിടുന്ന് സ്തോത്രം സകലത്തെയും ഓവർകം ചെയ്ത് ജയിച്ചതുപോലെ ദൈവത്തെ നിനക്ക് ജയിക്കാം, എനിക്ക് ജയിക്കാം, ഒരു ബ്ലെസ്സിംഗ് ആയിട്ട് മാറാം. ഹാലലൂയ, ഈ പകലിൽ അതിനുവേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഹാലലൂയ, കണ്ണുകടച്ചാട്ട്, കണ്ണുകടച്ചാട്ട്. ഹാലലൂയ, ഹാലലൂയ, ഹാല